दृष्टा हि त्वां प्रवितिन्दितरात्मा धृतिं न विन्दामि समं च विष्णु. हरे कृष्ण. ഹരേ കൃഷ്ണ. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണ ജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ഹരേ കൃഷ്ണ. हरे कृष्ण. दंष्ट्राकराळानि च ते मुखानि दृष्टैव कालानलसन्निभानि दिशो न जाने न लभे च शर्मा प्रसीद देवेश जगन्निवास. हरे कृष्ण. ഹരേ കൃഷ്ണ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെപ്പോലിരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण. अमी च त्वां धृतराष्ट्रस्य पुत्रः सर्वे सहैवानि पालसङ्गैः भीष्मो द्रोणो सूतपुत्रस्तदासौ सहास्मदीयैरभियोधमुख्यैः वक्त्राणि ते त्वरमणा विशन्ति दंष्ट्राकराळानि भयानकानि केचिति लग्ना दशनन्दरेषु सन्दृश्यन्ते चूर्णितैरुत्तमाङ्कै. हरे कृष्ण. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण. यदा नदीनां बहवे अम्बुवेगः समुद्रमेवाभिमुखा द्रवन्ति तदा तवामि नरलोकवीरा विशन्ति वक्त्राण्यभिविज्वलन्ति. हरे कृष्ण. ഹരേ കൃഷ്ണ. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്കു തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण. यदा प्रदीप्तं ज्वलनं पतङ्गा विशन्ति नाशाय समुद्रवेगः तदैव नाशाय विशन्ति लोकस्तवाभिवक्त्राणि समृद्धवेगः. हरे कृष्ण. ഹരേ കൃഷ്ണ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹരേ കൃഷ്ണ. हरे लेलिह शीघ्रसमानस्समान्ता लोकान् समग्रान् वदनैर्ज्वलद्भिः तेजोभिपूर्य जगत्समग्रं वासस्तवेग्रो प्रतपन्ति विष्णु. हरे कृष्ण. ഹരേ കൃഷ്ണ. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण. आज्ञाहि मे को भवानु नमोऽस्तु ते देववर प्रसीद विज्ञातुमिच्छामि भवन्तमाद्यं न हि प्रजानामि तव प्रवृत्तिं. हरे कृष्ण. ഹരേ കൃഷ്ണ. ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ. हरे कृष्ण. कालोऽस्मि लोकक्षयकृत् प्रवृत्तो लोकान् समार्हतुमिह प्रवर्तृः कृतोऽपि तां न भविष्यन्ति सर्वे एव स्थितप्रत्युनिकेशयोतः. हरे कृष्ण. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ. हरे कृष्ण.
തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വോ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയ്യൈവ്യതോ നിഹത പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥ്യന്യാനി യൂതവീരാൻ മയാ ഹതസ്ത്വം ജഹിമാവൃതിഷ്ഠ യുദ്ധസ്യ രഥസ്യ രണേ സപത്നാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോവാച ഏതച്യുതാവചനം കേശവസ്യ കൃതാഞ്ജലിർവീപമാനഃ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യ ജഗത് പ്രഹൃഷിത്യനുരുച്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഗഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, അതായത് ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കസ്മാച്ച തേന നമേരത്മാത്മാൻ ഗരീയസേ ബ്രാഹ്മണോപ്യാതി കർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്പരം യത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്വമാദിദേവാ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വമനന്തരൂപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങു തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെ ആകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുര്യമോഗ്നിർവരുണശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ പുരുസ്തത പൃഷ്ഠതസ്തേ നമോസ്തു തേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. ഹരേ കൃഷ്ണ.
हरे कृष्णा सकेति मत्वा प्रसवं यदुक्तं हे कृष्ण हे यादव हे सकेति अजानता महिमानं तवेदं मया प्रमादत् प्रणयेन वापि यच्चावः सार्थमसत्कृतोऽसि विहारशय्यासन भोजनेषु एकोऽतिव्याप्युच्युत तत्समक्षं तक्षामयो त्वमहं हरे ഹരേ कृष्ण ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण पितासि लोकस्य चराचरस्य त्वमस्य पूज्यस्य गुरुर्गरीयान् न तोऽस्म्यो अस्तव्यधिककुतोऽन्ये लोकत्रयो अप्रतिमप्रभाव हरे कृष्ण ഹരേ കൃഷ്ണ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങു തന്നെ. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഹരേ കൃഷ്ണ. हरे कृष्ण तस्मात् प्रणम्य प्रणिधाय कायं प्रसादये तोमहामीशमीड्यं पितवे पुत्रस्य सखवे सख्यु प्रियप्रियर्हि देवस्वसूडुं हरे कृष्ण ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. हरे कृष्ण अदृष्टपूर्वं हृषितोऽस्मि दृष्टा भयेन च प्रविदितं मनो मे तदेव मे दर्शय देवरूपं प्रसीद देवेश जगन्निवास हरे कृष्ण ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്തു തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. ഹരേ കൃഷ്ണ. हरे कृष्ण किरीटिनं गदिनं चक्रहस्तम् इच्छामि द्रष्टुमहं तदेव तेनैव रूपेण चतुर्भुजेन सहस्रबाहो भव विश्वमूर्ते हरे कृष्ण ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവൻ, അത് കാണിച്ചു തരണമേ. ഹരേ കൃഷ്ണ. हरे कृष्ण श्रीभगवानुवाच माया प्रसन्नेन तवार्जुनेदं रूपं परं दर्शितमात्मयोगात् तेजोमयं विश्वमनन्तमाद्यं यन्मे त्वदन्येन दृष्टपूर्वं हरे कृष्ण ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. हरे कृष्ण न वेदयज्ञात्यैर्न दास्नैर्न च क्रियाभिर्न तपोभिरुग्रैः एवं रूपः शक्य अहं नृलोके द्रष्टुं त्वदन्येन कुरु प्रवीर हरे कृष्ण ഹരേ ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഹരേ കൃഷ്ണ. हरे कृष्ण माते व्रता मा च विमूढभावो दृष्टारूपं घोरमीदं व्यपेदपि प्रीतमना पुनस्त्वं तदेव मे रूपमिदं प्रवश्य हरे कृष्ण
ഹരേ കൃഷ്ണ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത സുഖം രൂപദർശയമാസ ഭൂയ ആശ്വാസയാമാസ ച പീതമേനം ഭൂത്വാ പുനഃ സൗമ്യ മഹാത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരുകൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇതാനമസ്മി സംവൃത്തഃ സചേതാ പ്രകൃതിം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവോ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹം വേദൈർന തപസാ ന ദാനേന ച യജയാ ശക്യ ഏവം വിദോ ദൃഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മത്കർമ്മ കൃൻ പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈരാ സർവഭൂതേഷു യസമമീതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണ അർജുന സംവാദേ വിശ്വരൂപോ നാമായ ഏകോദശാധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. വലിയ ലെസൺ ആയിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഓ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ.
नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम् कृष्ण परमात्मने नमः ॐ श्री कृष्ण परमात्मने नमः नम ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण एवरीवन हरे कृष्ण हरे कृष्ण माताजी। हरे हरे कृष्ण कृष्ण माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण ओके स्टार्टिंग हम लोग हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण ഓക്കെ ഇന്നലെ നമ്മള് വിഭൂതി യോഗം കണ്ടു ഭഗവാന്റെ. നമുക്ക് ആദ്യം റീക്യാപ്പ് ശ്രീല പ്രഭുപാദരുടെയും നമ്മുടെ ശിക്ഷാഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ ധാരാളം കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. വിഭൂതി യോഗത്തില് എന്തൊക്കെയാണ് ഭഗവാന്റെ വിഭൂതികൾ, ഐശ്വര്യങ്ങൾ എന്നുള്ളത് ഈ പ്രപഞ്ചത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഭഗവാൻ എടുത്തു പറഞ്ഞു. ഇന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കാൻ പോകുന്നത് ഇതൊക്കെ എന്നെ ഒന്ന് കാണിച്ചു തരുമോ ഒന്ന് ചോദിക്കാൻ പോവാണ്. നമ്മൾ ഇത് 8th ലെസണിൽ 8 ക്വസ്റ്റ്യൻസ് അർജുനന്റെ ചോദിച്ച സമയത്ത് നമ്മൾ കേട്ടതാണ് അതിദൈവം എന്താണ് എന്നുള്ളത്. അതിദൈവം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു സൂര്യനും ചന്ദ്രനും മറ്റുള്ള എല്ലാ ദേവന്മാരും കൂടി ചേർന്നിട്ടുള്ള എൻ്റെ രൂപമാണ്, വിശ്വരൂപമാണ്, യൂണിവേഴ്സൽ ഫോം എന്ന് പറയുന്നതാണ് എന്ത് അതിദൈവതം എന്ന് പറഞ്ഞു. അതിദൈവം എന്നുള്ളത്
അപ്പം അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇന്നലെ എന്തൊക്കെയാണ് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറഞ്ഞത്. നമ്മൾ അതില് ചതുശ്ലോകി ഗീത നമ്മൾ കേട്ടു, ചതുശ്ലോകി ഭാഗവതം എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ കേട്ടു. ചതുശ്ലോകി ഭാഗവതം 18,000 ശ്ലോകങ്ങളിലായിട്ട് വ്യാസ ഭഗവാൻ എഴുതിയത് നമ്മൾ കേട്ടു. ഇന്നലെ നമ്മള് ചതുശ്ലോകി ഗീത ഭഗവാൻ പറഞ്ഞു. അതില് ആദ്യത്തെ സെന്റൻസ് അഹം സർവസ്യ പ്രഭവോ മത സർവം പ്രവർത്തതേ എന്നുള്ള ഒരു വേർഡ് അല്ലാതെ ബാക്കി എല്ലാം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭക്തരെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭക്തരോട് അത്രത്തോളം വാത്സല്യമാണ് ഭഗവാന്. ഒരച്ഛന് കുട്ടികളോട് അല്ലെങ്കിൽ അമ്മയ്ക്ക് കുട്ടികളോട് ഉണ്ടാവുന്ന അതേ വാത്സല്യമാണ് ഭഗവാന് നമ്മള് ഓരോരുത്തരോടും. എസ്പെഷ്യലി മനുഷ്യരെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, നമ്മൾക്ക് നാവ് കൊണ്ട് അത് ഭഗവാന്റെ നാമങ്ങൾ പറയാനുള്ള കഴിവുണ്ട് നമുക്ക്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മള് വളരെ ഭാഗ്യം ചെയ്തവരാണ് എന്ന് നമ്മൾ പറയുന്നത്. ഓൾറെഡി നമ്മൾ ഭാരതത്തിൽ വന്ന് പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് ഇതൊക്കെ കേൾക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നു. കൊറോണയൊക്കെ ആയതുകൊണ്ട് ഗുരു ഉപദേശപ്രകാരമാണ് നാമനിഷ്ഠാദാസ് പ്രഭു ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഗുരു പറഞ്ഞതാണ്, നമ്മള് ഇസ്കോണിൽ എല്ലായ്പ്പോഴും ഗുരുവിന്റെ ഉപദേശമാണ് എപ്പോഴും നമ്മള് ശിഷ്യര് ചെയ്യുക. ശ്രീല പ്രഭുപാദർക്ക് എന്തായിരുന്നു ഉപദേശം? പാശ്ചാത്യ ദേശങ്ങളിൽ പോയിട്ട് ഇംഗ്ലീഷ് ഭാഷയില് ഭഗവത്ഗീത ഭാഗവതമൊക്കെ വ്യാഖ്യാനം ചെയ്യുക. അതിനുശേഷം പാശ്ചാത്യ ദേശങ്ങളിലൊക്കെ പോയി, വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഓരോ റോഡിലും ഓരോ ഇടത്തും പ്രചരിപ്പിക്കുക. ഹോൾ വേൾഡ് കഴിയുന്നത്രയും എന്നായിരുന്നു പ്രഭുപാദർക്കുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്. ജയ് പതാക സ്വാമികൾക്കാണെങ്കിലോ ജയ് പതാക സ്വാമികൾക്ക് ഏറ്റവും കൂടുതൽ ദീക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാമനിഷ്ഠാദാസ് പ്രഭുവിന് എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാല്, നാമനിഷ്ഠാദാസ് പ്രഭുജി IIT കാൺപൂരിൽ നിന്ന് IIT പാസ്സായതാണ് 22 ഇയേഴ്സ് ബിഫോർ. അപ്പം പ്രഭുജിക്ക് എന്താ പറഞ്ഞത്? പ്രഭുജിക്ക് പറഞ്ഞത് കമ്പ്യൂട്ടർ എങ്ങനെ യൂസ് ചെയ്ത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ആളുകളിൽ ഓരോ വീട്ടിലും നമ്മൾക്ക് ഭഗവത്ഗീത എല്ലാ ഭാഷയിലും നമ്മൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് നാമനിഷ്ഠാദാസ് പ്രഭുവിന് ഗുരു പറഞ്ഞ ഇത് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതനുസരിച്ചിട്ടാണ് നമ്മളിപ്പോ ഇത് കേൾക്കാനുള്ള ഭാഗ്യം തന്നെ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. ഭഗവാന് എന്താണ് നമ്മളോട് പറയാനുള്ളത് അറ്റ്ലീസ്റ്റ് നമുക്ക് കേട്ട് മനസ്സിലാക്കാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പൊ ആദ്യത്തെ ചതുശ്ലോകി ഗീതയിൽ ആദ്യം പറഞ്ഞു ഭഗവാൻ 10.8 പറഞ്ഞു, അഹം സർവസ്യ പ്രഭവോ മത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. അപ്പം ഇത്രയും ഞാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും ഉത്ഭവം ഞാനാണ് ആദ്യമുണ്ടായത് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എപ്പോഴും എന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. 10.9 എന്താ പറഞ്ഞത്? മച്ചിതാമദ്ഗത പ്രാണബോധയന്ത് പരസ്പരം കഥയന്തശ്ച മാമിത്യം തുഷ്യന്തിച്ച് രമന്തിച്ച്. മച്ചിത്ത എന്നിൽ തന്നെ മനസ്സും പ്രാണനുമെല്ലാം ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമാന്മാർ എന്താ ചെയ്യുന്നത്? എന്നെ കുറിച്ചുള്ള സ്റ്റോറികളും അല്ലെങ്കിൽ എന്നെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിൽ തന്നെ ആനന്ദിക്കുന്നു. നെക്സ്റ്റ് പറഞ്ഞത് എന്താണ്? തേഷാം സതതൈക്കാനം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ജനമോപയാന്തിതേ. അങ്ങനെ ചെയ്യുന്നവർക്ക്, എപ്പോഴും ഭജിക്കുന്നവർക്ക്, പ്രീതിപൂർവം എന്നെ ഭജിക്കുന്നവർക്ക് ഭഗവാൻ ബുദ്ധിയോഗം തരുന്നു. ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ബുദ്ധിയോഗമാണ് ഭഗവാൻ തരുന്നത്. ലാസ്റ്റ് വൺ വളരെ ഇമ്പോർട്ടന്റും വളരെ സ്വീറ്റ് ആയിട്ടുള്ളത്, തേശമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഞാൻ ഇരുന്നു കൊണ്ട് എന്താണ് ചെയ്യുന്നത്? അവരിൽ അനുകമ്പ, സവിശേഷമായ അനുകമ്പയുള്ളത് കൊണ്ട് ഞാൻ അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അജ്ഞാനമാകുന്ന തമസ് ഐരുട്ടിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ജ്ഞാനദീപം ഞാൻ കൊളുത്തുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്താണ്? തേശമേവാനുകമ്പാർത്ഥ, അത്രത്തോളം അനുകമ്പയാണ് ഭഗവാന്. അതുപോലെ തന്നെ ബ്രഹ്മസംഹിത ഭഗവാൻ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മസംഹിതയില് ഭഗവാന്റെ അടുത്ത് വന്ന് നമസ്കരിച്ച സമയത്ത് ദേവന്മാരൊന്നും ഭൂമിയിൽ വന്ന് നമസ്കരിക്കില്ല. പക്ഷെ ദേവേന്ദ്രനും ബ്രഹ്മാവും എല്ലാവരും വന്ന് വൃന്ദാവനത്തിൽ വന്ന് ഭഗവാനെ ഓരോരോ കാര്യങ്ങളില് അവരുടെ ഈഗോ നഷ്ടപ്പെട്ട സമയത്ത്, അവര് വേണ്ടാത്തതൊക്കെ ചെയ്തു കഴിഞ്ഞ സമയത്ത്, നമ്മൾ പറഞ്ഞതാണ് ആ കാര്യങ്ങളൊക്കെ, ലീലകളൊക്കെ ആ സമയത്ത് ബാലന്മാരെയൊക്കെ കൊണ്ടുപോയതൊക്കെ നമ്മള് കേട്ട സ്റ്റോറിയാണ്. ആ സമയത്ത് ബ്രഹ്മസംഹിത ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് ബ്രഹ്മാവും പറഞ്ഞത്? തത്തേനു കമ്പാം സുസമീക്ഷമാണോ ഭുഞ്ചാന ഏവാത്മകൃതം വിഭാഗം. ഓരോരുത്തരും അവരവരുടെ വിഭാഗം എന്ന് പറഞ്ഞ കർമ്മം അനുസരിച്ച് കർമ്മം ചെയ്യുന്നു. എന്നിട്ട്
അതെല്ലാം അനുഭവിച്ചു തീർക്കുന്നു. നമ്മളൊക്കെ വീണ്ടും വീണ്ടും ജന്മമെടുത്ത് അതിൽ തന്നെ ഭഗവാനിൽ തന്നെ മനസ്സ് വെച്ച് എടുത്തു തീർക്കുന്നു നമ്മളൊക്കെ ജന്മം. കർമ്മ വിഭാഗം എന്ന് പറയുന്നത് മനസ്സും വിദതൻ നമസ്തേ, ഹൃദയവും മനസ്സും നമ്മളുടെ ശരീരവും വാക്കും എല്ലാം കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ ആശ്രയിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് മുക്തി തരുക ഭഗവാനെ എന്നാണ് ബ്രഹ്മാവ് ലാസ്റ്റ് ശ്ലോക പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മസംഹിതയില് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്ന ശ്ലോകമാണ്. തത്തേനുകമ്പാം സുസമീക്ഷമാണോ, അനുകമ്പയോടുകൂടി എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. അനുകമ്പയാണ് ഭഗവാന്റെ ഫസ്റ്റ് എന്താ പറയുക ലക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളോടുള്ള അനുകമ്പ എന്ന് പറയുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ചൈശ്രവസാണ്, ദേവേന്ദ്രനാണ്, ശംഭുവാണ്, ശംഭുവാണ്, നാരദ മഹർഷിയാണ്. ഇതൊക്കെ നമ്മൾ കേട്ടു. അത് മാത്രമല്ല ലാസ്റ്റ് ശ്ലോകം ഭഗവാൻ പറഞ്ഞു, വിഭൂതി മത്സത്വം, എന്തെല്ലാം വിഭൂതിമത്താണോ, എന്തെല്ലാം ഭംഗിയുള്ളതാണോ, എന്തെല്ലാം ശ്രീയുള്ളതാണോ, ഊർജമുള്ളതാണോ, അതെല്ലാം എൻ്റെ മമ തേജോംശ സംഭവം, എൻ്റെ തേജസ്സിന്റെ ഒരു അംശമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടാണ് ഇന്നലത്തെ ലെസൺ തീർത്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിശ്വരൂപം, യൂണിവേഴ്സൽ ഫോം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിൽ നമ്മൾ എല്ലാ ദേവന്മാരെയും നമ്മൾ കാണും. 6 ഡയമെൻഷനൽ ആണിത്. നമ്മൾ TV കാണുമ്പോൾ നമ്മൾക്ക് ബാക്ക് സൈഡിലുള്ളത് കാണാൻ പറ്റില്ല. അതേസമയം ഭഗവാനെ അർജുനൻ എങ്ങനെയാ കാണുന്നത്? അർജുനൻ ഫുൾ ആയിട്ടാണ് കാണുന്നത്. ബാക്ക് സൈഡും ഫ്രണ്ടും ഏത് ഡയറക്ഷനും കാണും. അത് മാത്രല്ല അർജുനന് സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. ധാരാളം കളേഴ്സ് ഉള്ളതാണ് ഭഗവാന്റെ ഡ്രസ്സ്. ധാരാളം ആയുധങ്ങളുണ്ട്, ധാരാളം ഇതുണ്ട്, എന്താണ് മാലകളുണ്ട്. എല്ലാമായിട്ടും സുഗന്ധവും അർജുനന് ഫീൽ ചെയ്തു. അപ്പൊ എല്ലാ സൈഡും കാണുന്നതിന്റെ കൂടെ തന്നെ സുഗന്ധവും. നമ്മൾ TV കാണുമ്പോൾ നമ്മൾക്ക് സുഗന്ധമൊന്നും ഫീൽ ചെയ്യില്ല. 3D ഫിലിംസ് പോലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുകയേ ഉള്ളൂ. അത്ര 3 ഡയമെൻഷൻസേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ 6 ഡയമെൻഷനിലാണ് 5000 വർഷങ്ങൾക്ക് മുൻപ് അർജുനൻ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് കണ്ട വിശ്വരൂപം എന്ന് പറഞ്ഞത്. നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അർജുന ഉവാച 11.1 പറയുന്നു, മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മ സംഹിതം തത്വയോക്തം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. പരമഗുഹ്യങ്ങളായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളതാണ് ഭഗവാൻ 9th ലെസൺ 8th ലെസൺ 9th ലെസൺ ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ഇന്നലെ തന്നെ ഓൾറെഡി അർജുനന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നതാണ്. പരംബ്രഹ്മ പരംധാമ പവിത്രം പരമം ഭവാൻ, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അർജുനൻ ഭഗവാനെ സ്തുതിച്ചിട്ടുള്ളത്. അപ്പൊ ഓൾറെഡി അർജുനന് മനസ്സിലായി കഴിഞ്ഞു, ഇത് ഞാൻ കാണുന്ന ഫ്രണ്ട് എന്ന രീതിയിലുള്ള കൃഷ്ണൻ മാത്രമല്ല, ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞത് പരമപുരുഷനാണ്, പുരാണ പുരുഷനാണ്, നവയൗവനമാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന് ഭഗവത്ഗീത പറയുന്ന സമയത്ത് എത്രയോ പേരക്കുട്ടികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഭഗവാന്റെ രൂപം അപ്പോഴും 25 വയസ്സിനുള്ളിലുള്ള ആ ഒരു യുവാവ് എന്നുള്ള രീതിയിലുള്ള നവയൗവനം. ബ്രഹ്മ സംഹിതയിലെ ബ്രഹ്മാവ് പറയുന്നത് നവയൗവനം, പുരാണ പുരുഷനാണെങ്കിൽ കൂടി നവയൗവനമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതെല്ലാം കേട്ടപ്പോഴേക്കും വ്യാമോഹങ്ങളൊക്കെ തീർന്നു. പിന്നെ എന്തിനാണ് ഇത് കാണണം എന്ന് പറയുന്നത്? അർജുനൻ പറയുന്നത് ഭഗവാനാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അപ്പൊ ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനാണ്. ഇനി കലിയുഗമാണ് വരുന്നത്. അപ്പൊ ധാരാളം ആളുകൾ ഓരോ ഗ്രാമത്തിൽ ചിലപ്പോൾ ഞാനാണ് ദൈവം, ഞാനാണ് ഭഗവാൻ എന്ന് പറയുന്ന, ഞാനാണ് സദ്ഗുരു എന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വിശ്വരൂപം കാണിച്ചു കൊടുക്കാനുള്ള കഴിവ് ഏതെങ്കിലും ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കുണ്ടോ എന്നുള്ളതാണ് ആ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. കലിയുഗമാണ് വരാനിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സെക്കൻഡ് ലെവലിലൊക്കെ പോകുമ്പോഴേക്കും ഈ തരത്തിലുള്ള അനാലജി ആയിട്ടാണ് നിങ്ങൾ പഠിക്കുക. എന്തുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്, അതൊക്കെ ആയിരിക്കും ആ സമയത്തെ ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് ലെവൽ വളരെ ഈസിയാണ്, ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കി പോയാൽ മതി. ഇതില് അർജുനൻ എന്താ വിളിക്കുന്നത്? ഭഗവാനെ കമലപത്രാക്ഷ എന്ന് വിളിക്കുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ് ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നത്. കമലപത്രാക്ഷ എന്ന് വിളിക്കുന്നു.
ഇത്രയും ബ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ കണ്ണുകളിൽ, അത്രയും എല്ലാ പാർട്ടിലും എല്ലാ അംഗങ്ങളിലും ഭഗവാന് സൂപ്പർ ബ്യൂട്ടിയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി 6 ഷഡൈശ്വര്യങ്ങളിലെ ബ്യൂട്ടിയാണ് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. കമല പത്രാക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഭഗവാന് റൗണ്ട് കണ്ണുകളും ഉണ്ട്. എവിടെയാ റൗണ്ട് കണ്ണുള്ളത്? ഭഗവാന് ഐലിഡ്സ് ഒന്നും ഇല്ലാത്ത കൺപോളകള് ജഗന്നാഥപുരിയിലാണ്. ജഗന്നാഥപുരിയിൽ ഭഗവാൻ എന്തുകൊണ്ടാ കൺപോളയൊന്നും ഇല്ലാത്തത്? നമ്മളുടെ എക്സ്റ്റസി എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. നമ്മൾക്ക് എക്സ്റ്റസി എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മളെ പേടിക്കുക, അതല്ലെങ്കിൽ നമ്മൾ നല്ല കരച്ചിൽ വരിക നമുക്ക്, അതല്ലെങ്കിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുക. ഈ 3 കാര്യങ്ങളിൽ ഏറ്റവും ഹൈ അൾട്ടിമേറ്റ് എന്ന് പറയുന്ന സമയത്താണ് നമ്മൾക്ക് ഈ വക ചില നമ്മളുടെ രോമാഞ്ചം വരിക, അല്ലെങ്കിൽ നമ്മളുടെ മുടിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക, എഴുന്നേറ്റ് നിൽക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് സംഭവിക്കുക. ഒരു ദിവസം കൃഷ്ണൻ ഉറങ്ങി കിടക്കുന്ന സമയത്ത് എല്ലാ ദിവസവും രുക്മിണി ദേവി ഇത് കേൾക്കണു. കൃഷ്ണൻ രാധേ രാധേ എന്ന് വിളിക്കുന്നു രാത്രി ഉറക്കത്തില്. കല്യാണമൊക്കെ കഴിഞ്ഞു, എത്രയോ ഭാര്യമാരുണ്ട്, 16,108 ഭാര്യമാരുള്ള കൃഷ്ണൻ രാധേ രാധേ എന്ന് വിളിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാ ഭാര്യമാരും ഇത് കേൾക്കണു. അതിൽ തന്നെ രുക്മിണി ദേവിക്കാണെങ്കിലോ ഞാനാണ് ഏറ്റവും ഇഷ്ടം ഭഗവാന് എന്നുള്ള ഒരു ധാരണ രുക്മിണിക്കും സത്യഭാമയ്ക്കും ഉണ്ട്. അപ്പൊ രുക്മിണി ദേവി ഇത് കേട്ടു, രാധേ രാധേ എന്ന് വിളിക്കുന്നത്. അപ്പം ആരായിരുന്നു അവരുടെ കൂടെ? അവിടെ രോഹിണി ദേവിയാണ്. ദേവകി മാതാവ് അവിടെ ഇല്ലായിരുന്നു. അപ്പം ഈ രുക്മിണിയും ബാക്കിയുള്ള രാജ്ഞിമാരും കൂടിയിട്ട് പോയി രോഹിണി ദേവിയോട് എന്താ ഇത്രയ്ക്കധികം സ്നേഹം, എന്താണ് ഞങ്ങൾ ഇത്രത്തോളം സർവീസ് ചെയ്തിട്ട് കൂടി രാധേ രാധേ എന്ന ഭഗവാൻ വിളിക്കുന്നത് ഉറക്കത്തിൽ എന്ന് പറഞ്ഞു. അപ്പം രോഹിണി ദേവി പതുക്കെ കഥ പറയാൻ തുടങ്ങി. കഥ പറയുന്ന സമയത്ത് ഭഗവാൻ ബലരാമനും കൃഷ്ണനും വന്ന് കേട്ട് കഴിഞ്ഞാൽ ഷുവറായിട്ടും അവർ തിരിച്ച് എവിടേക്ക് പോവും? വൃന്ദാവനത്തിലേക്ക് പോവും. അത്രത്തോളം അവര് മിസ് ചെയ്യുന്നുണ്ട് വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് സുഭദ്രയോട് പറഞ്ഞു, ഡോറിന്റെ അവിടെ പോയിട്ട് നോക്കുക, കൃഷ്ണനും ബലരാമനും വരികയാണെങ്കിൽ പറയുക എന്ന് പറഞ്ഞിട്ട് ഡോറിൽ പോയി അവിടെ വാതിൽക്കൽ പോയി നിൽക്കാൻ പറഞ്ഞു. രോഹിണി ദേവി സ്റ്റോറി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരും ചിത്രത്തിൽ എഴുതിയതുപോലെ, പിക്ചറിൽ എഴുതിയതുപോലെ ഇങ്ങനെ അങ്ങ് നിന്നുപോയി. ആ സ്റ്റോറീസ് കേട്ടിട്ട് ബാലലീലകളും പിന്നെയുള്ള മാധുര്യ ലീലകളും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുഭദ്രാദേവിയും അതുപോലെ അനങ്ങാണ്ട് നിന്നു. അതിന്റെ കൂടെ തന്നെ അവർ സുഭദ്രാദേവിയുടെ ഷോൾഡറിൽ കൈവച്ച് കൃഷ്ണനും ബലരാമനും തിരിച്ചു വന്നിട്ട് അത് കേട്ട് നിന്നു. ആ എക്സ്റ്റസി എന്ന് പറയുന്ന ഫീലിംഗിലാണ്, കൈയൊക്കെ അകത്തേക്ക് പോയിട്ട് കാലൊക്കെ അകത്തേക്ക് പോയി കണ്ണൊക്കെ തുറിച്ച് ആ ഒരു ഫീലിംഗിലാണ് അവര് നിൽക്കുന്നത്. ആ ഒരു സെപ്പറേഷൻ എന്ന് പറഞ്ഞ ഫീലിംഗ് ആണ് ആർക്ക്? കൃഷ്ണനും ബലരാമനും സുഭദ്രാദേവിക്ക് കണ്ടിട്ടില്ല ഇതൊന്നും. എന്നിട്ട് കൂടി അവരുടെ രൂപം അതായിട്ട് മാറിയത്. ആ രൂപത്തിലാണ് അവരിപ്പോഴും ജഗന്നാഥപുരിയിലിരിക്കുന്നത്. പുരി ക്ഷേത്രത്തില് 2 വട്ടക്കണ്ണായിട്ട് വലിയ കണ്ണുകളോടുകൂടിയ വാത്സല്യ ഭാവമാണ് നമുക്ക് കൃഷ്ണനോട് അവിടെ ചെല്ലുമ്പോഴേക്കും തോന്നുക. പുരിയിൽ പോകുമ്പോൾ നമുക്ക് വാത്സല്യ ഭാവമാണ് തോന്നുക. നമ്മളെ സ്റ്റോറീസ് ഒക്കെ കേട്ടു. ഇനിയും നമുക്ക് കൂടുതൽ നമുക്ക് കേൾക്കാം. എന്താണെന്ന് വെച്ചാൽ ജഗന്നാഥപുരിയിലെ ഭഗവാനെയാണ് നമ്മളെ കലിയുഗത്തില് പ്രാർത്ഥിക്കേണ്ടത്, സറണ്ടർ ചെയ്യേണ്ടത്. അവിടെ ചെന്ന് നമ്മൾ പ്രസാദത്തിന്റെ സ്റ്റോറി പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് പ്രസാദം കഴിക്കുമ്പോൾ തന്നെ മുക്തിയാണ് എന്ന് പറഞ്ഞത്. ഇനി കമല പത്രാക്ഷ എന്ന് വിളിച്ചത് നമ്മൾക്ക് അറിയാവുന്ന സ്റ്റോറി ആയിരിക്കും. ചിലപ്പോ രാമാനുജാചാര്യരുടെ സ്റ്റോറിയാണ്. രാമാനുജാചാര്യർ 60,000 ശിഷ്യരുണ്ടായിട്ടുള്ള ഒരു ഗുരുവാണ്. നമ്മൾക്കറിയാം ഈ ഹൈദരാബാദില് വലിയ ബിംബമൊക്കെ സ്ഥാപിച്ചത് കുറച്ച് നാളുകൾക്ക് മുൻപ്. ബിംബമൊക്കെ 60,000-ഓളം ശിഷ്യരുണ്ടായിരുന്നു രാമാനുജാചാര്യർക്ക്. അങ്ങനെയുള്ള രാമാനുജാര്യര് ധാരാളം ശിഷ്യന്മാരോടുകൂടി ഭഗവാനെ എപ്പോഴും സേവിക്കുന്നുണ്ടായിരുന്നു. ശ്രീരംഗത്തിരുന്നിട്ട് വലിയ അനന്തശായി ആയിട്ടുള്ള ശ്രീരംഗത്ത് ഭഗവാൻ ഇങ്ങനെ അനന്തശായിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ അതുപോലെ കിടക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോ അവിടെ രാമാനുജാചാര്യർക്ക് ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു, നിൽക്കുന്ന വിഗ്രഹം, ഭഗവാൻ നാരായണന്റെ നിൽക്കുന്ന വിഗ്രഹം. അപ്പൊ ആ വിഗ്രഹത്തിന് രാമാനുജാചാര്യർ ഇങ്ങനെ പൊട്ട് തൊടിക്കുകയായിരുന്നു. ഗോപി ചന്ദനം എടുത്ത് തൊടാൻ പോകുമ്പോ ഹൈറ്റ് പോരാണ്ട് വരുമ്പോഴേക്കും ഭഗവാൻ ഇങ്ങനെ കുനിഞ്ഞു കൊടുക്കുമായിരുന്നു. അത്രത്തോളം വാത്സല്യമാണ് ഭഗവാൻ, സ്നേഹവും വാത്സല്യവും റെസ്പെക്റ്റും ഒക്കെയാണ് രാമാനുജാചാര്യരോട്. അപ്പം രാമാനുജാചാര്യരോട് ഭഗവാൻ പറഞ്ഞു, ഇത് എത്രത്തോളം ഭഗവത്ഗീതയൊക്കെ പറഞ്ഞതിന് ശേഷവും ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, ഗുരുവിന് പക്ഷെ ധാരാളം ശിഷ്യരുണ്ടല്ലോ എന്ന് പറഞ്ഞു.
അപ്പം ഭഗവാൻ എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് എന്ന് ഗുരുവിനോട് ചോദിച്ചു, രാമാനുജാചാര്യരോട്. രാമാനുജാചാര്യര് പറഞ്ഞു, എന്റെ താഴേക്ക് ഇറങ്ങി വരൂ, അവിടെ ശ്രീലകത്തിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരില്ല, ഞാൻ ഗുരുവല്ലേ, താഴേക്ക് ഇറങ്ങി ശിഷ്യനാകുമെന്ന്. ഷുവറായിട്ടും എന്ന് പറഞ്ഞിട്ട് ഗുരു ശിഷ്യനാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു ഭഗവാൻ. ശിഷ്യനായാൽ മാത്രം പോരാ, എന്റെ മടിയിൽ വന്നിരിക്കൂ എന്ന് രാമാനുജാചാര്യര് പറഞ്ഞു. അപ്പം ഭഗവാൻ മടിയിൽ വന്നിരുന്നു. അതും പോരാ, ദീക്ഷ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ദീക്ഷ എന്ന് വെച്ചാൽ മന്ത്രം കൊടുക്കുക, പിന്നെ ഒരു നാമവും കൊടുക്കും, പുതിയൊരു പേര് നമുക്ക് ഉണ്ടാകും. നാമവും കൊടുക്കും എന്ന് പറഞ്ഞു, ദീക്ഷയും എടുക്കണം എന്ന് പറഞ്ഞു, ഷുവറായിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ നാമം കൊടുത്തത്? വൈഷ്ണവ നമ്പി എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കൊടുത്തു. എന്നിട്ട് നാരായണ നാമം കൊടുത്തു, ഓം നമോ നാരായണായ എന്ന് കാതില് ജപിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇതെന്റെ പേരല്ലേ എന്ന് ചോദിച്ചു. ഇതിലെന്താ ഇത്ര മഹാത്മ്യം? ഇതെന്റെ പേരാണല്ലോ എന്ന് പറഞ്ഞു. ഈ ഒരു കാര്യം മാത്രമേ ഞാൻ ഈ ശിഷ്യർക്ക് കൊടുക്കാറുള്ളൂ. ഈ ഓം നമോ നാരായണായിയാണ് ഞാൻ എല്ലാ ശിഷ്യർക്കും കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. നിന്നേക്കാളും നിന്റെ നാമത്തിന് കൂടുതൽ ഫലമാണ്, ജപിക്കും തോറും അതിന് എഫക്റ്റ് കൂടും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒക്കെ നമ്മൾ എപ്പോഴും ചൊല്ലുക എന്ന് പറയുന്നത്. ചൊല്ലും തോറും അതിന് പവർ ഉണ്ടാവും. നമ്മളുടെ ചൈതന്യം എന്ന് പറയുന്നത് ജസ്റ്റ് അഗ്രഭാഗത്തിന്റെ 1/10,000 പാർട്ടുള്ള നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ജ്വലിച്ച് നിൽക്കും നമ്മുടെ ഹൃദയത്തിനുള്ളിൽ. ആ ജ്വലനം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ നമുക്കറിയാം, ഓരോ അംഗങ്ങളിലും നമുക്ക് മനസ്സിലാകും. അത്രത്തോളം എന്താ ഈശ്വരീയതയാണ് നമ്മളിൽ നിറയുക എന്ന് പറയുന്നത്. നമ്മൾക്ക് നാവ് കൊണ്ട് നല്ലത് പറയാൻ തോന്നും, മനസ്സുകൊണ്ട് നല്ലത് തിങ്ക് ചെയ്യാൻ തോന്നും. നമ്മളുടെ ഉള്ളിലെ പോയിസൺ എല്ലാം കാളിയമർദ്ദനം ചെയ്ത് ഭഗവാൻ കാളിയന്റെ ഇത് കളഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ നിന്നും നമ്മളുടെ നാവില് ഡാൻസ് ചെയ്ത് ഇതെല്ലാം പോകും, പോയിസൺ എന്ന് പറയുന്നത്. പിന്നെ എന്താന്ന് വെച്ചാല് രാമാനുജാചാര്യര് ഇവിടെ ശ്രീരംഗം ക്ഷേത്രത്തിലിരുന്ന സമയത്ത് ഒരു വിചിത്രമായ ഒരു കാഴ്ച കണ്ടു. ഒരു നോർമൽ ഓർഡിനറി ലേഡി, ഒരു പെൺകുട്ടി, അതിന്റെ കണ്ണുകൾക്ക് മാത്രം നല്ല ഭംഗി. അപ്പൊ ഒരാള് ആ പെൺകുട്ടിയുടെ പുറകെ വളരെയധികം സേവന മനോഭാവത്തോടു കൂടി കുട പിടിച്ചിട്ട് പുറകെ പോകുന്നു. അപ്പം ആളുടെ ഒരു എന്താ വല്ലാത്ത ഒരു സമർപ്പണം കണ്ടിട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ തിരിഞ്ഞാ നടക്കുന്നത്, ആ കുട്ടിയെ നോക്കിയിട്ട് തിരിഞ്ഞു നടക്കുകയാണ് കുട പിടിച്ചിട്ട്. ഇതെന്താ ഒരു വിചിത്രമായ കാഴ്ച എന്ന് ഗുരുവും നോക്കി, രാമാനുജാചാര്യര്. അപ്പൊ രാമാനുജാചാര്യരെ നോക്കിയിട്ട് അയാളെ നന്നാക്കണം, നമുക്ക് അയാളെ രക്ഷിക്കണം. ബാക്കിയുള്ളവരൊക്കെ കളിയാക്കുകയാണ്, പക്ഷെ ഗുരുവിന് മാത്രം തോന്നി അയാള് ഇങ്ങനെ നശിഞ്ഞു പോകേണ്ടതല്ല, അയാളെ നന്നാക്കണം എന്ന് പറഞ്ഞിട്ട് അയാളെ ഒരു ദിവസം വിളിച്ചു അടുത്തേക്ക്. എന്താണ് നീ ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അയാള് പറഞ്ഞു, എനിക്ക് ആ കുട്ടിയുടെ കണ്ണുകളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിയാണ്, എനിക്ക് അതിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ആര് കളിയാക്കിയാലും എന്ത് ചെയ്താലും അത്രത്തോളം ഭംഗിയുള്ള ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, നിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം, ഇതിനേക്കാളും ബ്യൂട്ടി ഉള്ളത്. അപ്പൊ നീ ഇതിൽ നിന്ന് മാറുമോ എന്ന് ചോദിച്ചു. ഷുവറായിട്ടും ഇതിനേക്കാളും ബ്യൂട്ടിയുള്ള എന്ത് കണ്ടാലും ഞാൻ ഗുരുവിന്റെ കാലത്തിൽ നമസ്കരിച്ചേക്കാം, സറണ്ടർ ആയിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു. ഓൾറെഡി അത് അയാളുടെ വൈഫായിരുന്നു, പക്ഷെ അയാൾ ഒരുമാതിരി എന്താ മനസ്സിലാവുന്നുണ്ടാവും, അഡൽട്ട് ക്ലാസ് ആണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഗുരു എന്ത് ചെയ്തു, രാമാനുജാചാര്യര് ദീപാരാധനയുടെ സമയമായപ്പോഴേക്കും തിരുമേനിയോട് പറഞ്ഞു, പണ്ഡിറ്റ്ജിയോട് പറഞ്ഞു, ആ കണ്ണുകളുടെ അടുത്ത് ആരതി ഒഴിയുന്ന സമയത്ത് കണ്ണുകളുടെ അടുത്ത് 1 സെക്കൻഡ് നിർത്തുക എന്ന് പറഞ്ഞു. എന്നിട്ട് പോയി ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ നിന്റെ കണ്ണുകൾ ഈ ആൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കൂ, ജസ്റ്റ് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾക്ക് വലിയ വലിയ കാര്യങ്ങൾ മുൻപിൽ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. ഭഗവാൻ എന്ത് ചെയ്തു, ആരതി ഒഴിയുന്ന സമയത്ത് തിരുമേനി ആ ആരതി കൊണ്ടുപോയി കണ്ണിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി കാണിച്ചു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ണുകൾ ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു. താമരയുടെ ഇല പോലെയുള്ള കണ്ണുകൾ കാണിച്ചു കൊടുത്തതും ഈ ആള് ബോധം കിട്ടതുപോലെ അത്രയും അയാൾ അവിടെ കിടന്ന് നമസ്കരിച്ചു. പിന്നെ അയാള് വേണ്ടാത്തതിനൊന്നും പോകാതെ രാമാനുജാചാര്യരുടെ ശിഷ്യനായിട്ട് എത്രയോ വ്യാഖ്യാനങ്ങളൊക്കെ എഴുതി വളരെ നല്ല ഒരു മനുഷ്യനായി മാറി. ഗുരുവിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ധരേതാത്മനാത്മാനം ആത്മാനം അവസാദേ, വേറെ ആരും വന്ന് നമ്മളെ ഉദ്ധരിക്കാൻ പോകുന്നില്ല. 11.3 പറയുന്നു, ഏവമേതദ് യഥാസത്വം ആത്മാനം പരമേശ്വര എന്ന് വിളിച്ചിരിക്കുന്നു. ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ.
ഹേ പുരുഷോത്തമ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുൻപിൽ കാണുന്നുവെങ്കിൽ പോലും വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വിശ്വരൂപം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ദൃഷ്ടുമിച്ഛാമി, എനിക്ക് ഇച്ഛയുണ്ട്. ദൃഷ്ടും കാണാൻ വേണ്ടിയിട്ട്. തേ രൂപം ഐശ്വര്യം, ഐശ്വര്യമുള്ള അങ്ങയുടെ രൂപം കാണാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് ഒന്ന് കാണിച്ചു തരൂ. ഭഗവാനാണെങ്കിലോ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തന്നെയാണ് ഇരിക്കുന്നത് ഭക്തരുടെ. ശ്രീ ഭഗവാന് വാച്ച് 11.5 പറയുന്നു, പശ്യമേ പാർത്ഥരൂപാണി, പശ്യമേ, നോക്കൂ പാർത്ഥ, ശതശോധ സഹസ്രശഃ, 1000 രൂപങ്ങളിലും ആകൃതികളിലുമുള്ള എന്റെ രൂപം കാണൂ. നാനാവിധാനി ദിവ്യാനി, നാനാവർണാകൃതിനിച്ച്, പല പല കളേഴ്സിലുള്ളത്, പല പല രൂപത്തിലുള്ളത്, ആകൃതികളിലുള്ളത് കണ്ടോളൂ. പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടോളൂ എന്ന് പറയുന്നു. പശ്യമേ പാർത്ഥരൂപാണി, നോക്കിക്കോളൂ എന്ന് പറയുന്നു. 11.8 പറയുന്നു, നതുമാം ശക്യസേ ദൃഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. നമ്മൾ 3D ഫിലിംസ് ഒക്കെ കാണാൻ പോകുമ്പോൾ ഒരു കണ്ണട കിട്ടുന്നത് പോലെ തന്നെ നോർമൽ ആയിട്ടുള്ള നമ്മുടെ ഡിഫക്റ്റീവ് സെൻസസ് ആയിട്ടുള്ള ഐസ് കൊണ്ട് നിനക്ക് ഇത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യം ദദാതിമേ ചക്ഷു, ദിവ്യ ചക്ഷുസ് ഞാൻ നൽകുന്നു, ദിവ്യ ദൃഷ്ടി ഞാൻ നൽകുന്നു, ദദാമി നൽകുന്നു, എന്റെ വിഭൂതികളെ പശ്യമേ, യോഗമൈശ്വര്യമായിട്ടുള്ള ഇതിനെ കണ്ടുകൊള്ളൂ. ഓക്കെ, നമ്മളുടെ ഡിഫക്റ്റീവ് ആയിട്ടുള്ള സെൻസസ് ആണ് നമ്മുടെ ഐസ്. ചെവി ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ദൂരെയുള്ളത് കാണാൻ പറ്റില്ല, ഏറ്റവും ചെറുത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ടെലസ്കോപ്പ് അല്ലെങ്കിൽ മൈക്രോസ്കോപ്പ് ഒക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇപ്പം കണ്ണാടിയുടെ മുമ്പിൽ ഒരു ആപ്പിൾ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബാക്ക് സൈഡ് എങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റില്ല. ഈ പിക്ചർ മൂവ് ചെയ്യുന്നുണ്ട് നമുക്ക് തോന്നും, പക്ഷെ അത് മൂവ് ചെയ്യുന്നില്ല. നമ്മളുടെ ഡിഫക്റ്റീവ് ആയിട്ടുള്ള സെൻസസ് ആണ് അതൊക്കെ ചെയ്യുന്നത്. ശരിക്കും ഉത്തമ ഭക്തന് വിശ്വരൂപ ദർശനം ആവശ്യമില്ല, ആഗ്രഹമില്ല. പക്ഷേ അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അത് മാത്രമല്ല ഭാവിയിൽ ആൾക്കാർക്ക് ബോധ്യപ്പെടുത്തുകയും വേണം ഇത് ഭഗവാനാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. നമ്മളിപ്പോ വീട്ടിൽ വരുന്നൊരു നമ്മളുടെ ഒരു കൊച്ചു കുഞ്ഞ് 2 വയസ്സ് 1 വയസ്സൊക്കെ ഉള്ള കുട്ടി നന്നായിട്ട് ശ്ലോകം ചെല്ലണോ അല്ലെങ്കിൽ നന്നായിട്ട് ഡാൻസ് ചെയ്യണോ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോഴേക്കും നമ്മൾ പറയും ഒന്ന് കാണിച്ചു കൊടുക്കൂ എന്ന് പറയും. എല്ലാവരും ക്ലാപ്പ് ചെയ്യുമ്പോഴേക്കും നമ്മൾക്കൊരു ഉള്ളിലൊരു സന്തോഷം, ആ കുട്ടിക്കൊരു പ്രോത്സാഹനം. അതുപോലെ തന്നെയാണ് ഭഗവാന് സ്വന്തം എന്നുള്ളതിന്റെ ആ കൃഷ്ണന്റെ മഹിമ എന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു വിശ്വരൂപം കാണണം എന്നുള്ള ആഗ്രഹം അർജുനൻ പറഞ്ഞത്. 10ഉം 11ഉം പറയുന്നു, ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. എത്രയോ കൈകളും എത്രയോ 1000 തലകളും 1000 കണ്ണും വായും നാവും എല്ലാം കണ്ടു, ആയുധങ്ങളും എല്ലാം. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം, അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. ഗന്ധം എന്ന് പറഞ്ഞതപ്പോ അർജുനന് ഫീൽ ചെയ്തു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. എല്ലാം ഭഗവാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനന്റെ രൂപത്തില് കാണിച്ചു കൊടുത്തു. ഇതുപോലെ തന്നെ ദുര്യോധനന്റെ സഭയില് ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും കുറച്ച് ചെറിയ രൂപം ദുര്യോധനനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭീഷ്മരൊക്കെ കണ്ടതാണ്. പക്ഷെ അവരൊന്നും ആ കൃഷ്ണനായിട്ട് ഭീഷ്മദേവനല്ലാതെ വേറെ ആരും ആ ഗ്രൂപ്പിൽ നിന്ന് വിതുരരും മാത്രമേ ഈ ഭഗവാനായിട്ട് കരുതിയിരുന്നുള്ളൂ, മനസ്സിലാക്കിയിരുന്നുള്ളൂ. 11.12 പറയുന്നു, 1000 സൂര്യന്മാർ ഒരേ സമയം, നമ്മൾക്കിപ്പോ ഒരു സൂര്യൻ 12 മണി സമയത്ത് അല്ലെങ്കിൽ ഒരു 2 മണി സമയത്ത് നമുക്ക് ആകാശത്തേക്ക് നോക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്ന് പറയുന്നത്. ഭഗവാന്റെ എഫൾജൻസ് എന്ന് പറയുന്നത് ആണ് നമ്മളിവിടെ കാണുന്നത്. ധാരാളം കണ്ണുകളും ധാരാളം തലകളും ധാരാളം ആയുധങ്ങളും നല്ല സ്മെല്ലും എല്ലാമായിട്ടുള്ള വലിയ രൂപം എന്ന് പറയുന്നത്. 11.15 പറഞ്ഞു. ഇനി അർജുനൻ പറയുന്നു, എന്താ കാണുന്നത്? പശ്യാമി ദേവാം സ്തവദേവദേഹേ, എന്താണ് ഞാൻ കാണുന്നത്? നിന്റെ ദേഹത്തിൽ എന്താ കാണുന്നത്? ഭഗവാനെ സർവാം സദാഭൂത വിശേഷ സംഘാൻ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും ഭൂതവിശേഷ സംഘാൻ
എല്ലാ ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല ബ്രഹ്മാണമീശം കമലാസനസ്ഥം കമലത്തിലിരിക്കുന്ന ബ്രഹ്മാവിനെ വരെ ഞാൻ കാണുന്നു. ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ സർപ്പങ്ങളെയും രുദ്രനെയും എല്ലാത്തിനെയും ഞാൻ കാണുന്നു. ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. പശ്യാമി ദേവാം സ്തവദേവദേഹി അങ്ങയുടെ ദേഹത്തിൽ ഞാൻ എന്തൊക്കെ കാണുന്നു? സർവാം സദാഭൂത വിശേഷ സംഘാൻ ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും കാണുന്നു. ബ്രഹ്മാണമീശം കമലാസനസ്ഥം കമലത്തിലിരിക്കുന്ന ബ്രഹ്മാവിനെയും ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ സർപ്പങ്ങളെയും ശിവനെയും എല്ലാ ഋഷിമാരെയും എല്ലാത്തിനെയും ഞാൻ കാണുന്നു. ഓക്കെ, ഋഷിമാരും എല്ലാം ഉണ്ട്. അല്ലയോ ജഗന്നാഥ 16th ശ്ലോകം പറയുന്നു, വിശ്വരൂപ അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞ് വരുന്നു. ഇവയ്ക്ക് അവസാനമില്ലാതെയോ മധ്യമോ അന്തമോ കാണുന്നില്ല. വന്നുകൊണ്ടേയിരിക്കുന്നു. വായകളും കണ്ണുകളും ഉദരങ്ങളും എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തുമില്ല, അവസാനവുമില്ല, ആദ്യവുമില്ല, ഒന്നും മനസ്സിലാകുന്നില്ല. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ രൂപം ഞാൻ എവിടെയും കാണുന്നു. അർജുനൻ ഈ രൂപമാണ് ഭഗവാനെ കണ്ടത്. എല്ലാ ദേവന്മാരുമുണ്ട്, എല്ലാ ഭൂത ഗണങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ജീവജാലങ്ങളുമുണ്ട്, ഋഷിമാരുണ്ട്. വളരെയധികം പ്രകാശവുമുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന എന്ന് പറഞ്ഞിരിക്കുന്നു. ആളി കത്തുന്ന അഗ്നി പോലെ, അല്ലെങ്കിൽ 1000 സൂര്യന്മാരെ പോലെ. 26 and 27 പറയുന്നു, ഇനി ഭഗവാൻ എന്താ കാണിച്ചു കൊടുക്കുന്നത്? നിനക്കിഷ്ടമുള്ളത് കാണൂ. മിച്ഛാമിതേ രൂപം, നിനക്കിഷ്ടമുള്ളത് ഞാൻ കാണിച്ചു തരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ദൃഷ്ടമിച്ഛാമിതേ രൂപം? അർജുനന് എന്താണ് കാണാൻ ഇഷ്ടം? ദുര്യോധനനും അവരെല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇനി ഭഗവാൻ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ദൃഷ്ടമിച്ഛാമിതേ രൂപം, നിനക്കിഷ്ടമുള്ളതാണ് ഞാൻ ഇനി കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത്. ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവയും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രകളിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ചൂർണിത്ത ഇരുത്തമാങ്കൈ പല്ലിന്റെ ഇടയില് ചതഞ്ഞരയുന്നത് വരെ അർജുനൻ കാണുന്നു. ഭഗവാൻ പറഞ്ഞു, കാണിച്ചു കൊടുക്കാം ഞാൻ ഇതൊക്കെ. ഇത് എന്തിനാണ് കാണിച്ചു കൊടുക്കുന്നത്? ഓൾറെഡി അർജുനന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഓൾറെഡി നടന്നു കഴിഞ്ഞു ഭഗവാന്റെ ഇച്ഛ കൊണ്ട്. ഭഗവാൻ ജസ്റ്റ് രഥം കൊണ്ടുപോയി നടുവിൽ നിർത്തിയ സമയത്ത് തന്നെ ഇത്രയും പേരുടെ ആയുസ്സും മനോധൈര്യവും എല്ലാം ഭഗവാൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനി ഇത് ജസ്റ്റ് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. ദൃഷ്ടമിച്ഛാമിതേ രൂപം, നിനക്ക് ഇഷ്ടമുള്ളത് ഞാൻ കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ ഒരു ഘോരമായിട്ടുള്ള രൂപത്തിലൂടെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും റൂമിലിരിക്കുന്ന ധൃതരാഷ്ട്രനും മനസ്സിലായിട്ടുണ്ടാവും, സഞ്ജയനും കണ്ടിട്ടുണ്ട്, അർജുനനും ഇത് മനസ്സിലായി കഴിഞ്ഞു. ഇനി പേടിയാവാൻ തുടങ്ങി പതുക്കെ അർജുനന്. സ്വന്തം ആ ഒരു ഭ്രമം ഉണ്ടാവാൻ തുടങ്ങി. ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും നമ്മൾക്കാണെങ്കിലും ഉണ്ടാവും ഇത്രയും വലിയ രൂപം കാണുമ്പോൾ നമ്മളെ പോലെയുള്ളവർക്ക് എന്താ സംഭവിക്കുക? അപ്പൊ പിന്നെ അർജുനൻ നമ്മളെക്കാളും മനോധൈര്യമുള്ളതാണ്. എന്നാൽ പോലും അർജുനൻ എന്ത് തോന്നി? ഉഗ്രമൂർത്തിയാണ് എന്നൊക്കെ തോന്നി. എന്നിട്ട് എന്തിനാണ് ഈ രൂപം എടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ആദ്യം കാണണം എന്ന് പറഞ്ഞു, പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകപ്പാടെ മനസ്സ് സംഭ്രാന്തിയായി, പേടി തോന്നാൻ തുടങ്ങി. അതുകൊണ്ട് എന്നിൽ കനിയണമേ എന്ന് പറയുന്നു. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ അറിയണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എപ്പോഴും കാരുണ്യമാണ് അർജുനനോട്. പ്രിയപ്പെട്ട സുഹൃത്താണ്, ഫ്രണ്ടാണ്, കസിനാണ് എന്നൊക്കെ പറഞ്ഞ് ശിഷ്യനായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഭക്തനാണ്. അപ്പം അർജുനനോട് വാത്സല്യമാണ്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ കാലമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് കാലം എന്നുള്ളത് നമ്മൾക്ക് കാണാൻ പറ്റില്ല, നമ്മൾക്ക് ഫീൽ ചെയ്യാനേ പറ്റുള്ളൂ, അനുഭവിക്കാനേ നമ്മൾക്ക് പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ കാലസ്വരൂപനായിട്ടാണ് രൂപമെടുത്തിരിക്കുന്നത്. ഈ വിശ്വരൂപത്തിനെ കാലം എന്ന ഭഗവാൻ പറയുന്നത്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഓൾറെഡി ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇവരെയൊക്കെ
നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽ ഉൾപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. സഞ്ജയൻ പറഞ്ഞിട്ട് ഇതെല്ലാം ധൃതരാഷ്ട്രര് അതേ സമയത്ത് അത് കേൾക്കുകയാണ്. എന്നാൽ കൂടി ധൃതരാഷ്ട്രക്ക് മനസ്സിലായിട്ടില്ല. ജസ്റ്റ് അതൊക്കെ ഒരു വ്യാമോഹം അല്ലെങ്കിൽ ജസ്റ്റ് സംഭ്രാന്തി എന്ന രീതിയിൽ ധൃതരാഷ്ട്രത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പക്ഷെ കൃഷ്ണൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ എഴുന്നേൽപ്പോ, പോയി പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ഇനി ഇപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് ഇന്ന് 11ാമത്തെ ലെസനാണ്. ഭഗവാൻ ഇന്നും പറഞ്ഞു എന്താണ്? എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച. ഇതിനു മുമ്പും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാലത്തും തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര, എന്നെ തന്നെ ധ്യാനിക്കുക എന്നിട്ട് യുദ്ധം ചെയ്യുക എന്ന്. ഇന്ന് പിന്നെയും ഭഗവാൻ പറഞ്ഞു ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുൻപ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നതേ ഉള്ളൂ. സവ്യസാചിൻ. സവ്യസാചിൻ എന്ന് പറഞ്ഞ നിമിത്തം മാത്രം. ഭവസവ്യസാചിൻ, നീ ജസ്റ്റ് ഒരു ഉപകരണം മാത്രമാണ്. നിന്നെ കാണിച്ചിട്ട് ഞാൻ യുദ്ധം ചെയ്യുന്നു. നിന്നെ കൊണ്ട് അമ്പെയ്തിട്ട് ഞാൻ പുറകെ നിന്നിട്ട് ഞാൻ യുദ്ധം ചെയ്യുന്നു. എന്നിട്ട് ഇതെല്ലാം സംഭവിക്കുന്നു എന്ന് ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. നീ ജസ്റ്റ് ഒരു ഇൻസ്ട്രുമെന്റ് മാത്രം എന്ന് പറഞ്ഞു. സവ്യസാചി എന്ന് പറഞ്ഞാൽ അമ്പെയ്യാൻ വിദഗ്ധൻ എന്നാണ് അർത്ഥം. ഇടത് കൈകൊണ്ട് അമ്പെയ്യാൻ അത്രത്തോളം, വലത് കൈകൊണ്ട് എന്തെല്ലാം ചെയ്യാമോ അത്രത്തോളം വിദഗ്ധത ഈ കാര്യത്തില് അർജുനന് ഉണ്ടായിരുന്നു. വൈദഗ്ധ്യം എന്ന് പറയുന്നത് ഇപ്പുറത്തെ കൈകൊണ്ടും അമ്പെയ്യാനായിട്ട്. അതുകൊണ്ടാണ് സവ്യസാചിൻ എന്ന് പറയുന്നത്. ഭഗവാൻ ഒരു റെസ്പെക്ട് കൊടുക്കുകയാണ്, കഴിവിനൊരു റെസ്പെക്ട് കൊടുത്തതാണ്. നീ കേവലം ഒരു ആയുധമാകുന്നതേ ഉള്ളൂ. ഇപ്പൊ ഒരു കത്തി എന്ന് പറയുന്നത് ഒരു കള്ളന്റെ കയ്യിൽ കിട്ടിയാൽ എന്താ സംഭവിക്കുക? അതൊരു ആളുടെ അല്ലെങ്കിൽ ആരെങ്കിലും ദേഹോപദ്രവമായി ആയിരിക്കും അവർ ചെയ്യുക. ചിലപ്പോൾ കൊല്ലാൻ വരെ സാധ്യതയുണ്ട്. അതേ ആയുധം തന്നെ ഒരു ഡോക്ടറിന്റെ കയ്യിലാണെങ്കിലോ ഡോക്ടർക്ക് എത്രയോ ജീവൻ രക്ഷിക്കാം. അതുപോലെയാണ് ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്നത്? ഭഗവാന്റെ കയ്യില് ജസ്റ്റ് ഒരു നിമിത്തം മാത്രം, ഉപകരണം മാത്രമാണ് അർജുനൻ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ ഇനി ഭഗവാനോട് സറണ്ടറായി അർജുനൻ. ഇതൊക്കെ കണ്ട് പേടിയായി. അതുകൊണ്ട് സുഹൃത്ത് എന്ന് മാത്രം കരുതിയിട്ട് കൃഷ്ണ എന്ന് വിളിച്ചു, സഖാവ് എന്ന് വിളിച്ചു, ഹേ യാദവ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു, ഒന്നിച്ച് കിടന്നുറങ്ങി. ഇതെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ട വിധം മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു ഫ്രണ്ട്സ് എന്ന് പറയുമ്പോഴേക്കും നമ്മളെ എന്തും പറയും. നമ്മളെ റിലേറ്റീവ്സിനോട് അല്ലെങ്കിൽ വീട്ടില് സിബ്ലിങ്സിനോട് പറയുന്നതിലും കൂടുതലായിരിക്കും ചിലപ്പോ നമ്മള് ഫ്രണ്ട്സിനോട് പെരുമാറുന്നത്. ഇവരാണെങ്കിലോ ഏകദേശം ഒരേ പ്രായവും കൂടിയാണ്. അപ്പൊ വളരെ ഇന്റിമേറ്റ് ആയിട്ട് അവര് പെരുമാറിയിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട് തമ്മിൽ. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ഇപ്പൊ അർജുനന് പേടിയാവാൻ തുടങ്ങി. ഈശ്വരനെയാണല്ലോ ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പം മാപ്പ് ചോദിച്ചു കഴിഞ്ഞു, ഫോർഗീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അച്യുത എന്ന് പറഞ്ഞ ച്യുതി പറ്റാത്തവൻ. ഒരിക്കലും ഭഗവാന് ഒരു വീഴ്ച പറ്റില്ല. അത് മാത്രമല്ല ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് ഒരു വീഴ്ചയും ചെയ്യില്ല. ഈ 2 കാരണങ്ങൾ കൊണ്ടാണ് ഭഗവാനെ അച്യുത എന്ന് വിളിക്കുന്നത്. അപ്പം മാപ്പ് ചോദിക്കുന്നു അർജുനൻ, സോറി പറയുന്നു. എന്റെ ഈ ബീബൽസ്. അപ്പം കൃഷ്ണൻ അപ്പൊ തന്നെ ഒരു എന്താ കമ്പാഷൻ തോന്നി, ദയ തോന്നി. 49-ല് എന്റെ ഈ ബീബൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്യും. അത് ഇതോടെ തീരട്ടെ. എന്നിട്ട് ഭഗവാൻ അത് എടുക്കാൻ പോവാണ്, തിരിച്ചു പോവാൻ പോവാണ്. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്സനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. നിനക്കിനി ഞാൻ നോർമൽ ആയിട്ടുള്ള രൂപം ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറയുന്നു. അർജുനൻ പേടിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് ഭഗവാന് തന്നെ വിഷമം തോന്നി. ഇതുപോലെ ഒരു സീനുണ്ട്. യശോദമ്മയുടെ മുമ്പില് വടിയെടുത്ത് യശോദമ്മ മണ്ണ് തിന്നോ എന്ന് ചോദിച്ച സമയത്ത് പേടിച്ചു നിന്ന കൃഷ്ണന്റെ അതേ അവസ്ഥയാണ് ഇപ്പൊ അർജുനൻ പേടിച്ചു നിൽക്കുന്നത്. യശോദമ്മയുടെ ആ രൂപമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് കുന്തിദേവി കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇത് മനസ്സിൽ ഇമാജിൻ ചെയ്തിട്ടേ ഉള്ളൂ. കുന്തിദേവി ഒന്നും കണ്ടിട്ടില്ല യശോദമ്മയുടെ മുമ്പിൽ കൃഷ്ണൻ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്. വടിയെടുത്ത് അടിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും, മണ്ണ് തിന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ സമയത്ത് അതേ രൂപത്തിലാണ് ഇപ്പൊ കുന്തിദേവിയാണ് അത് പറഞ്ഞത്. വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സീനാണ് എന്ന് പറഞ്ഞ് കുന്തിദേവി കൃഷ്ണനോട് പറയുന്നുണ്ട്. അപ്പം അതേപോലെയാണ് അർജുനൻ ഇപ്പോ പേടിച്ചു വിറച്ച് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണൻ സമാധാനിപ്പിക്കുന്നു. 11.50 പറയുന്നു, ഇനി സഞ്ജയനാണ് പറയുന്നത് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് പറയുന്നത്. അപ്പം സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട്
പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ യഥാർത്ഥമായ രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ ചതുർഭുജ രൂപമാണ്. ദേവകി ദേവി പ്രസവിക്കാറായ ആ സമയത്ത് ദേവന്മാരൊക്കെ വന്നു പോയതിനു ശേഷം ഭഗവാൻ ഈ രൂപത്തിലാണ് ദേവകി ദേവിയുടെ ജയിലില് അവതരിച്ചത്. ചതുർഭുജ സ്വരൂപിയായിട്ടാണ്, എല്ലാ ആയുധങ്ങളോടും കൂടിയിട്ടാണ്, ശംഖചക്രം ഗദ പത്മം എടുത്തിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഈ രൂപമാണ് അവതരിച്ചു വന്നത്. ഭഗവാൻ വിഷ്ണുവായിട്ടാണ് വന്നത്. അപ്പം അതാണ് കൃഷ്ണൻ തന്നെ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി നോർമൽ ആയിട്ടുള്ള 2 കൈകളുള്ള തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ആദ്യം വിശ്വരൂപം കാണിച്ചതിന് ശേഷം പിന്നെ ചതുർഭുജ രൂപം കാണിച്ചു. അതിൽ നിന്ന് പിന്നെ ലാസ്റ്റ് 2 കൈകളുള്ള രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. 11.54 പറയുന്നു, ഭക്യാത്വൻ അന്യയാ ശക്യം അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേശിച്ചും ച പരന്തപ. അർജുന, പരന്തപ എന്ന് പറഞ്ഞ ശത്രുക്കളെ ജയിക്കുന്നവനെ എന്നുള്ളതാണ്. എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാൻ എന്ത് രൂപമാണ് വളരെ റെയർ എന്ന് പറയുന്നത്? ഭഗവാന്റെ 2 കൈകളും 2 കാലുകളുമുള്ള കൃഷ്ണ രൂപം, ശ്യാമസുന്ദര രൂപമാണ് റെയർ എന്ന് പറയുന്നത്. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. 2 കൈകളുള്ള രൂപം കാണണമെന്നുണ്ടെങ്കിൽ ഭക്തിയോടെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ. എല്ലാ ഹൃദയത്തിലിരിക്കുന്ന സത്തുക്കളുടെ അല്ലെങ്കിൽ സാധുക്കളുടെ ഹൃദയത്തിലിരിക്കുന്ന ഏതു നേരവും ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ഭഗവാനെ പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന. നമ്മുടെ കണ്ണുകൾ പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയാൽ മാത്രമേ, പ്രേമമാകുന്ന കൺമഷി കൊണ്ട് എഴുതിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണെങ്കിലോ നമുക്ക് ഏതു സമയവും എന്താണ് സുലഭനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. വേദം പഠിക്കുന്നവർക്ക് പോലും ദുർലഭമായിട്ടുള്ള ഭഗവാൻ നമ്മൾക്ക് ഭക്തർക്ക് സുലഭമാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മസംഹിതയില് ഭഗവാൻ ബ്രഹ്മാവ് സ്തുതിക്കുന്നുണ്ട് ഈ വരി പറഞ്ഞിട്ട്, പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എനിക്ക് എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഈ രൂപമാണ് ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായ രൂപം എന്ന് പറയുന്നത്. ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അതേത് ചണ്ടാളനായിരുന്നാൽ കൂടി അല്ലെങ്കിൽ ഏത് ആനിമൽ ആയിരുന്നാൽ കൂടി നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഭക്തി മാത്രം മതി നമ്മൾക്ക്. ചിലപ്പോ ഇതിലൊരു എക്സാമ്പിൾ ഉണ്ട്. ഒരു കുംഹാർ ഉണ്ടായിരുന്നു, മൺചട്ടിയൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരാള് വൃന്ദാവനത്തിൽ താമസിച്ചിരുന്ന വളരെ പുവറായിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ. അയാള് മൺകലങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അയാൾക്ക് നന്നായിട്ട് അറിയാം ഭഗവാൻ കൃഷ്ണൻ യശോദമ്മയുടെ വീട്ടില് ഭഗവാനാണ് കൃഷ്ണനായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ള ഭക്തി അയാൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അയാളുടെ മനസ്സിൽ എപ്പോഴും കൃഷ്ണനാമം ഉണ്ടായിരുന്നു. അപ്പൊ അയാൾ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും അയാൾ കൃഷ്ണനാമം ഉരുവിട്ട് ഒന്ന് കാണണമായിരുന്നു എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അയാള് ഓരോ ഇതും ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ദിവസം യശോദമ്മ വേണ്ടാത്തത് ചെയ്ത കൃഷ്ണനെ ഓടിച്ചു അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കൃഷ്ണൻ ഓടാൻ തുടങ്ങി. കുഞ്ഞു കുട്ടിയാണ് കലം തൈര് എടുത്ത് വെച്ചിരുന്ന കലം എടുത്ത് ഓടിച്ചു. എന്നിട്ട് വെണ്ണയൊക്കെ എടുത്തിട്ട് കുരങ്ങന്മാർക്കൊക്കെ ഇട്ടുകൊടുത്തു. ഇതൊക്കെ കണ്ടപ്പോഴേക്കും യശോദമ്മ ദേഷ്യം വന്നു. യശോദമ്മയ്ക്ക് ഓടിക്കാൻ തുടങ്ങി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം യശോദമ്മയ്ക്ക് കുറച്ച് വണ്ണമുണ്ട്, അപ്പൊ ഓടാൻ ഇത്തിരി പ്രയാസവുമാണ്. അപ്പൊ ആ സമയത്ത് കൃഷ്ണൻ വേഗം ഓടിപ്പോയി. അപ്പൊ ആ സ്പീഡില് യശോദമ്മയ്ക്ക് ഓടാൻ പറ്റുന്നില്ല. എന്നിട്ട് അടിയും കൊണ്ട് പുറകെ ഓടി കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണൻ എവിടെ കയറിപ്പോയി? ഈ കുംഹാറിന്റെ ഇതില് കുടിലിനുള്ളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് ഒളിപ്പിക്കൂ എന്ന് പറഞ്ഞു. ഈ ആള് മൺകലം ഉണ്ടാക്കുന്ന ആള് അയാള് വലിയ കലം എടുത്തിട്ട് കൃഷ്ണന്റെ മുകളിലെടുത്ത് വെച്ചു. എന്നിട്ട് കൃഷ്ണനെ അതിനകത്തേക്ക് ഒളിപ്പിച്ചു. അപ്പോഴേക്കും യശോദമ്മ വന്ന് ചോദിച്ചു, കൃഷ്ണനെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഇയാള് പറഞ്ഞു, ഇല്ല ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. നുണ പറയാണ്. പക്ഷെ കൃഷ്ണന് വേണ്ടിയിട്ട്, ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ ആ ഒരു ഇതില് അയാള് പറഞ്ഞു, ഇല്ല ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. യശോദമ്മ വേറെ അന്വേഷിച്ചു പോയി. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഇനി എന്നെ തുറന്നു വിടൂ എന്ന് പറഞ്ഞു.
തുറന്നു വിടൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ കുംഭാര് പറഞ്ഞു, അങ്ങനെ എങ്ങനെയാ തുറന്നു വിടുക, എനിക്കൊരു പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തുറന്നു വിടാം എന്ന് പറഞ്ഞു. ഈ സെയിം സ്റ്റോറി നമ്മൾ കുറൂരമ്മയുടെ കണ്ടിട്ടുണ്ട്. കരിക്കലത്തിലിട്ട് അടച്ച കൃഷ്ണന്റെ സ്റ്റോറി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഇയാളോട് കൃഷ്ണനോട് ഇയാള് പറഞ്ഞു, ഇല്ല, ഒരു പ്രോമിസ് തന്നാ ഞാൻ വിടാം എന്ന് പറഞ്ഞു. എന്താണ് പ്രോമിസ്, എന്താ വേണ്ടത്, ഞാനൊക്കെ തന്നോളാം, എന്നാ എന്നെ വിടുവല്ലോ എന്ന് പറഞ്ഞു കൃഷ്ണന് വേണമെങ്കിൽ ഗോവർദ്ധന പർവ്വതം പൊക്കിയ കൃഷ്ണനാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ കൃഷ്ണന് കഴിയും. ഒരു കലം പൊക്കാനാണ് പ്രയാസം. പക്ഷേ കൃഷ്ണൻ ഭക്തനായിട്ടുള്ള അയാളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ലീല ചെയ്തത്. ആ സമയത്ത് അയാള് പറഞ്ഞു, എനിക്കിനി മോക്ഷം തരണം ഭഗവാനെ, ഞാൻ നിന്റെ ഭക്തനാണ്, എന്നാൽ ഞാൻ നിന്റെ ഈ കലം എടുത്ത് മാറ്റാം എന്ന് പറഞ്ഞു. ഭഗവാൻ പ്രോമിസ് ചെയ്തു. അയാള് പറഞ്ഞു, ഇനി എടുത്ത് മാറ്റൂ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോ ഇയാള് പറഞ്ഞു, ഇല്ല, എന്റെ ഫാമിലിക്കും കൂടിയിട്ട് മോക്ഷം കൊടുക്കണം. എനിക്ക് ആരൊക്കെ ഉണ്ടോ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുടുംബമുണ്ട്, ഫാമിലി കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും എന്റെ വംശത്തില് പെട്ടവർക്ക് എല്ലാവർക്കും മോക്ഷം കൊടുക്കണം എന്ന് പറഞ്ഞു. അയാളുടെ ആ ഒരു സന്മനസ് കണ്ടിട്ട് ഭഗവാൻ പറഞ്ഞു, ഷുവറായിട്ടും കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇനി എടുത്ത് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണനോട് അയാള് പറഞ്ഞു, ഇനിയും ഉണ്ട്, രണ്ടാൾക്കാരോടി ഉണ്ട് എന്ന് പറഞ്ഞു. ഇതാരാണ്? അപ്പൊ ഞാൻ ഈ കലം ഉണ്ടാക്കിയത് ഞാൻ ഈ കളിമണ്ണ് കൊണ്ടാണ്. ആ കളിമണ്ണ് ഞാൻ എന്റെ കാളകളുടെ പുറത്ത് കയറ്റിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. എന്നെ വിശ്വസിച്ച് എന്നെ ആശ്രയിച്ചു നിൽക്കുന്ന ആ കാളകൾക്കും കൂടി മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഭഗവാനായ ഭക്തന്റെ ആ ഒരു സ്നേഹം കണ്ടിട്ട്, പെറ്റ്സിനോടുള്ള സ്നേഹം, ഗൃഹസ്ഥാശ്രമി എന്ന് പറയുന്നതാണ് അത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും ഗൃഹസ്ഥാശ്രമിയുടെ കാര്യം പറയുന്നത്. എത്ര പേരോടാണ് ഗൃഹസ്ഥാശ്രമി കടപ്പെട്ടിരിക്കുന്നത്, അവരുടെ ഡ്യൂട്ടിയാണ് അത് എന്ന് പറയുന്നത്. ആ ഒരു സ്നേഹം കണ്ടിട്ട് ഭഗവാൻ പറഞ്ഞു, കാളകൾക്ക് മോക്ഷം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇനി എടുത്ത് മാറ്റൂ എന്ന് പറഞ്ഞപ്പോ നമ്മൾക്കൊക്കെ വേണ്ടിയിട്ട് ആ കളിമണ്ണിന്റെ ആ കലമുണ്ടാക്കുന്ന ആള് പറഞ്ഞു, ഇനി കുറച്ചു പേർക്ക് കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. എന്താണ്, ആർക്കാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആരാണോ ഈ സ്റ്റോറി കേൾക്കുന്നത്, ആരാണോ ഈ സ്റ്റോറി പറയുന്നത്, അവർക്കും കൂടി മോക്ഷം കൊടുക്കുക ഭഗവാനെ എന്ന് പറഞ്ഞു. ഷുവറായിട്ടും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മള് ഓരോരുത്തരും ഇത് ആരാണോ കേട്ടത്, ആരാണോ പറഞ്ഞിരിക്കുന്നത്, അവർക്ക് എല്ലാവർക്കും ഭഗവാൻ ഈ സ്റ്റോറി. ഞാൻ ഇതൊക്കെ പറയുമ്പോഴേക്കും എന്റെ ഫ്രണ്ട്സ് കളിയാക്കും, ഒരു ജസ്റ്റ് ഒരു സ്റ്റോറി കേട്ടാലൊക്കെ ആയി മോക്ഷമാണോ എന്ന് ചോദിക്കും. അഡ്വക്കേറ്റ്സ് ഒക്കെ എന്റെ ഫ്രണ്ട്സ്. അപ്പൊ അവര് ചോദിക്കുമ്പോൾ ഞാൻ പറയും, കൃഷ്ണൻ എന്ത് തരാനും റെഡിയാണ്, ജസ്റ്റ് ഒരു സ്റ്റോറി കേട്ടാൽ നമുക്ക് മോക്ഷം കിട്ടുക, കൃഷ്ണൻ തരുവാണെങ്കിൽ നമുക്ക് എന്താ വാങ്ങിക്കാൻ എന്ന് ഞാൻ ചിലപ്പോ ചോദിക്കാറുണ്ട്. ജസ്റ്റ് ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാന്റെ ഈ ശ്യാമ സുന്ദര രൂപത്തിലേക്ക് നമ്മൾക്ക് മനസ്സ് കൊണ്ടുപോകാൻ പോലും പറ്റുള്ളൂ. നമ്മൾക്ക് അല്ലെങ്കിൽ ഭഗവത്ഗീത കഴിക്കണം എന്ന് തോന്നില്ല, ഭാഗവതം കഴിക്കണം എന്ന് തോന്നില്ല. ഈ മാതാജി എന്താ ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്, എന്താ ഒരു ഇൻട്രസ്റ്റും തോന്നുന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. ഓക്കെ, ഇതില് നമ്മൾ കാണുന്ന നെക്സ്റ്റ് സ്റ്റോറിയാണ് ഉടുപ്പി കൃഷ്ണനാണ് ഇതിൽ കാണുന്നത്. ഉടുപ്പി കൃഷ്ണന്റെ സ്റ്റോറിയാണ് നമ്മൾ പിന്നെ കഴിക്കുന്നത്. ഉടുപ്പി കൃഷ്ണൻ എന്ന് പറയുന്നത് ആ സമയത്ത് കുറച്ച് നാൾ മുൻപുള്ള സ്റ്റോറിയാണ്. ഇത് ബ്രാഹ്മണര് മാത്രമേ അവിടെ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. ബ്രാഹ്മണർക്ക് മാത്രമേ അമ്പലത്തിൽ കയറാൻ പാടുള്ളൂ. ആ സമയത്ത് മധ്വാചാര്യർക്ക് കിട്ടിയ വിഗ്രഹമാണ് ഈ ഉടുപ്പി കൃഷ്ണന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രൂപം. മധ്വാചാര്യര് ഉടുപ്പിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, വെള്ളത്തിലിറങ്ങി സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് ഒരു ഷിപ്പ് അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. ആ ഷിപ്പ് കൊടുങ്കാറ്റിൽ പെട്ടിട്ട് ആടുന്നുണ്ടായിരുന്നു. അവര് മധ്വാചാര്യരെ ശരണം പ്രാപിച്ചു, ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മധ്വാചാര്യര് ആ ഷിപ്പ് ആ മധ്വാചാര്യരുടെ പവർ കൊണ്ട് ഷിപ്പ് നേരെ നിന്നു. ആ സമയത്ത് മധ്വാചാര്യര് അവര് പറഞ്ഞു, ഇതിൽ ധാരാളം വെൽത്ത് ഉണ്ട്, എന്ത് വേണമെങ്കിലും എടുത്തോളൂ എന്ന് പറഞ്ഞു. മധ്വാചാര്യർ അതിൽ കയറി നോക്കിയപ്പോ ഒരു സ്റ്റോൺ കണ്ടു. ആ സ്റ്റോൺ ആണ് എനിക്ക് വേണ്ടത് എന്ന് മധ്വാചാര്യർക്ക് അത് മനസ്സിലായി. അത് വിഗ്രഹമാണ് കൃഷ്ണന്റെ എന്ന് മനസ്സിലായി. അത് മാത്രം മതി എന്ന് പറഞ്ഞു. അതാണ് ഉടുപ്പിയിൽ കൊണ്ടുവന്ന് നമ്മളിപ്പോ കാണുന്ന ഉടുപ്പിയിലെ വിഗ്രഹം എന്ന് പറയുന്നത്. അവിടെ പണ്ട് ബ്രാഹ്മണര് മാത്രമേ കയറാൻ പാടുള്ളൂ എന്നൊരു റൂൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ കനകദാസൻ എന്ന് പറഞ്ഞ ശൂദ്രനാണ്, ഭഗവാന്റെ വലിയ ഭക്തനാണ്, വളരെയധികം പാട്ടുകളൊക്കെ പാടും, വ്യാഖ്യാനങ്ങളൊക്കെ എഴുതും, ധാരാളം കാര്യങ്ങളൊക്കെ എഴുതി വന്നിരുന്ന ഒരു ഭക്തനായിട്ടുള്ള ആളാണ് കനകദാസൻ എന്ന് പറഞ്ഞ ആള്. കൃഷ്ണാനി ബേഗനി ബാരോ ഒക്കെ വളരെ സ്വീറ്റ് ആയിട്ട് പാടുന്ന, അതുപോലെ തന്നെ ധാരാളം സോങ്സ് എഴുതിയിട്ടുള്ള ആളാണ് കനകദാസൻ.
അപ്പൊ കനകദാസന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു ഒരു ദിവസമെങ്കിലും ഭഗവാനെ കാണണം, ഒരു നേരം ഒരു ദൃഷ്ടിയെങ്കിലും എനിക്ക് കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി എല്ലാ ദിവസവും പോയി കിഴക്ക് വശത്തെ ഇതില് ഗോപുരത്തിൽ വന്ന് നിന്ന് പാട്ട് പാടിയിട്ട് നമസ്കരിക്കും. അപ്പൊ എല്ലാവരും അതിലൂടെ പോകുന്ന ബ്രാഹ്മണരൊക്കെ പറയും, അപ്പുറത്തെ സൈഡിലേക്ക് പോയിരുന്ന് പാടൂ, ഇത് ബ്രാഹ്മണർക്ക് പോകാനുള്ള വഴിയാണ് എന്ന് പറയും. അപ്പൊ ഇയാള് പുറകു വശത്തേക്ക് പടിഞ്ഞാറ് വശത്തേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് പാടും. എന്നിട്ട് അയാള് കരഞ്ഞ് പാടി എഴുന്നേറ്റ് പോകും. അയാൾക്ക് കാണാൻ പറ്റില്ല, ഭഗവാനെ കാണാൻ പറ്റില്ല. ആ സ്ഥലത്ത് ഇതാണ്, മതിലാണ്. അയാള് ഒരു ദിവസം ഇത് പറ്റി ഭഗവാൻ ഇയാളെ അനുഗ്രഹിക്കണം എന്നുള്ളത് ആ ഒരു ഇത് തോന്നിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഇയാളെ കൃഷ്ണാനി ബേഗനെ ബാരോ പാടി വളരെയധികം കരഞ്ഞുകൊണ്ട് ഭഗവാനെ എനിക്ക് ദർശനം തരണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഭഗവാന്റെ ആ സൈഡിൽ ഉണ്ടായിരുന്ന പടിഞ്ഞാറ് വശത്തുണ്ടായിരുന്ന മതില് പൊളിഞ്ഞു വീണു. ഭഗവാൻ നേരെ പടിഞ്ഞാറ് വശത്തോട്ട് തിരിഞ്ഞ് ദർശനം കൊടുത്തു. ആ പൊളിഞ്ഞു കിടന്ന മതിലിനുള്ളിലൂടെ ഭഗവാൻ കനകദാസന് ദർശനം കൊടുത്തു. ഇന്നും ആ കനകകിണ്ടി എന്ന് പറഞ്ഞ ജനാല എന്ന് പറഞ്ഞ ഇതിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഭഗവാനെ കാണുന്നത്. ഭഗവാൻ ഇപ്പൊ പുറകു വശത്തേക്ക് പടിഞ്ഞാറ് വശത്തേക്കാണ് നോക്കി ഇരിക്കുന്നത്. നമ്മളിപ്പോ എല്ലാവരും പോയി കഴിഞ്ഞാലും ആ സൈഡിലൂടെ ജനാല ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജനാലയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അപ്പം അവിടെ കനകദാസന് വേണ്ടിയിട്ട് അവിടെ ബ്രാഹ്മണരൊക്കെ ഇത് കണ്ടതിന് ശേഷം അവര് ഒരു ചെറിയ അമ്പലം പണിതു. പുരയിലേക്ക് പോകുന്ന വഴിക്ക് കനകദാസന്റെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് മുകളിൽ ഇങ്ങനെ. അതിന്റെ മുൻപിലൊക്കെ നമുക്ക് പോയിരിക്കാം, പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാം, കുറച്ചു നേരം ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാം. അതുപോലെ കനകദാസന് വേണ്ടിയിട്ട് അതാണ് ഭക്തരോടുള്ള വാത്സല്യം എന്ന് പറയുന്നത്. ഇതാണ് കനകദാസന്റെ സ്റ്റോറി, ഉടുപ്പി കൃഷ്ണന്റെ സ്റ്റോറി. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. നമുക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്, ഗോലോക വൃന്ദാവനമാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളത്. ഗോലോക വൃന്ദാവനത്തിന് താഴെയാണ് ബാക്കി രാമനാണെങ്കിലും പിന്നെ വൈകുണ്ഠമാണെങ്കിലും ഒക്കെ ഉള്ളത്. അപ്പൊ ചതുർഭുജ സ്വരൂപികളായിട്ടുള്ള വിഷ്ണു എന്ന് പറയുന്നതൊക്കെ നമ്മൾക്കറിയാം വൈകുണ്ഠത്തിലാണ്. അതിനും എത്രയോ മുകളിലാണ് ഭഗവാൻ രണ്ട് കൈകളോടുകൂടിയ ശ്യാമ സുന്ദര രൂപത്തില് രാധാറാണിയുടെ കൂടെ വളരെയധികം സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ഗോലോകം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ? ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഒരു ശ്ലോകം കൂടി ഉണ്ടായിരുന്നു, സോറി, 11.55. അതിന്റെ ഇടയിൽ PDF കാണാണ്ടായപ്പോ ഞാൻ ഓർത്തു. മത്കർമ്മ മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാര്യകർമ്മങ്ങളുടെയോ ഉപാപങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എന്ന് പറഞ്ഞു. കാമ്യ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, ഊഹാപോഹങ്ങൾ അങ്ങനെയായിരിക്കും ഭഗവാൻ ഇങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും വിചാരിക്കാതെ ഭഗവാൻ കാണിച്ചു തന്ന ആ രൂപത്തിൽ വിശ്വസിച്ച് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും ഭഗവാനെ തന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും നിർവൈര ആരോടും വൈരമില്ലാതെ സർവഭൂതേഷു എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. മത്കർമ്മ കൃത് മത്പരമോ മദ്ഭക്ത സംഘവർജിത. അസംഘവർജിത എന്നുള്ളതാണ്, അസംഗം വർജിക്കുക എന്നുള്ളത്. എന്റെ ഭക്തനാവുക, നിർവൈര ആരോടും വൈരം കൂടാതെ, സർവഭൂതേഷു എല്ലാ ഭൂതങ്ങൾ ജീവജാലങ്ങളിലും സുഹൃത്ത് രൂപേണ പെരുമാറുന്ന ആൾക്ക് ഞാൻ എപ്പോഴും സുലഭനായിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. മനസ്സിലായോ എല്ലാവർക്കും?
ഹരേ കൃഷ്ണ. എല്ലാം ക്ലിയർ ആയി മാതാജി, ഹരേ മനസ്സിലായി. കൃഷ്ണ. ഓക്കേ. എല്ലാം മനസ്സിലായി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ മാതാജി കൃഷ്ണ ഒരു മാതാജി. സംശയം ചോദിച്ചോട്ടെ. പറഞ്ഞോളൂ. ഇവിടെ ഭഗവാന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ അർജുനന്. ആ. അപ്പൊ അത് ധനഞ്ജയൻ അത് കാണാൻ കഴിയോ? ആർക്ക്? സഞ്ജയന്. സഞ്ജയന് കാണും. സഞ്ജയന് സഞ്ജയന് കാണാൻ കഴിയും. കണ്ടു. സഞ്ജയൻ കണ്ടിട്ടാണ്. അതേ വിശ്വരൂപം തന്നെ സഞ്ജയന് കാണാൻ പറ്റും. സഞ്ജയന് കാണുന്നുണ്ട്. ഇവിടെ യുദ്ധഭൂമിയിൽ ചെയ്യുന്ന എന്തും സഞ്ജയൻ കണ്ടിട്ട് ധൃതരാഷ്ട്രരോട് പറയുന്നുണ്ട്. ധൃതരാഷ്ട്രരോട് സഞ്ജയനാണ് ലാസ്റ്റ് പറഞ്ഞത്, ഇപ്പൊ എന്താ കൃഷ്ണൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾക്ക് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സഞ്ജയൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ ലാസ്റ്റ് കണ്ടത്. അതെ അതെ. അപ്പൊ അതേ രൂപത്തിൽ തന്നെ സഞ്ജയനും അർജുനനും കാണാം. അതെ. ഓക്കെ, ശരി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും?